നമ്മളവിടെ ബസ്സിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ മോശമല്ലേ? ഒരു കാറൊക്കെ ഉണ്ടല്ലോ, അത് കളറാവൂട്ടാ. കാർ കൊടുന്ന് കിട്ടാനാ? നമ്മുടെ ദിജീഷന്റെ അടുത്തേ 2-3 വണ്ടിയില്ലേ, അത് ചോദിച്ചാലോ? അത് ശരിയാട്ടാ. മൂപ്പാഴ്ച എപ്പോ വാങ്ങിച്ചു വണ്ടി എടുത്തോളാൻ പറയാറുണ്ട്. എന്നാ പിന്നെ ഒന്നും നോക്കല്ലേ, വായോ. കരന്റെ വണ്ടി ചോദിച്ചായിട്ടാ, നമ്മൾ എണ്ണ അടിക്കണ്ട. ശരിയാ. ദിജീഷേട്ടാ, ആരോടത്? ഞാൻ പുള്ളിക്കേട്ടാ. എന്താ നീ വഴിക്കൊക്കെ? വാ കയറി. അല്ല, ഞങ്ങളേ തൃശ്ശൂർ വരെ പോവാനേ, കാറ് ഫ്രീ ആണെങ്കിൽ. എന്തു വർത്താനാടാ ഈ പറയണത്? എൻ്റെ ഈ കാറെന്ന് പറഞ്ഞാൽ നിങ്ങളും കൂടിയല്ലേ? കൃഷ്ണേ, ആ ചാവി എടുക്ക്. അല്ലെങ്കിൽ വേണ്ട, നീ പോയി എടുക്കടാ, അത് നിന്റെയും കൂടി വീടല്ലേ. പിന്നെ ഇലക്ട്രിക് വണ്ടിയാണ്, ഫുൾ ചാർജാണ്. നീ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിക്കാൻ നിൽക്കണ്ട, ധൈര്യമായിട്ട് അടിച്ചു വിളിച്ചു വാ. ഹാപ്പി ജേണി. ദിജീഷേട്ടാ ഒരു രക്ഷയില്ല. എന്താ സംശയം? മൂപ്പര് വിളിക്കണ്ടല്ലോ, നീ ഒന്ന് സംസാരിച്ചേ. ആ എവിടെത്തി? ഞങ്ങളിപ്പോ ഗേറ്റ് കടന്നില്ലല്ലോ. ഗ്ലാസ് കയറ്റിണ്ടോ? സൗണ്ട് ഒന്നും കേൾക്കാനില്ലല്ലോ. ഗ്ലാസ് കയറ്റിണ്ട്. അപ്പൊ AC ഇട്ടുണ്ടല്ലേ? AC ഇട്ടുണ്ട്. ഓഫി ചാർജ് കഴിയും. ഓക്കെ ശരി ശരി. എടാ AC ഓഫ് ആക്കാൻ. ഓക്കെ. ചാർജർ വന്നു. അതാടാ മൂപ്പരെ കരുതല്. നമ്മള് ചാർജ് കഴിഞ്ഞ് വഴി നിൽക്കണ്ടല്ലേ എങ്ങനെ വിളിക്കണത്? നമ്മുടെ നാട്ടിലെ ദിജീഷേട്ടനെ പോലെ ആൾക്കാര് വളരെ ചുരുക്കമുള്ളൂ. സംശയമൊന്നും ചേട്ടാ. ഇത് പിന്നെയും വിളിക്കണ്ടല്ലോ ആള്. ഹലോ, സൗണ്ട് കേൾക്കണ്ടല്ലോ. പാട്ട് വെച്ചിട്ടുണ്ടല്ലേ? പാട്ട് വെച്ചിട്ടുണ്ട്. ഈ കേട്ട പാട്ടൊക്കെ അല്ലേ അതിലുള്ളൂ. പുതിയ പാട്ട് വല്ല ഇറങ്ങിണ്ടാ? ഓഫി പാട്ട് ഓഫാക്കി. ഓക്കെ. ചാർജർ ഒന്നും പറഞ്ഞൂലേ? വണ്ടി ഓടിക്കൽ എളുപ്പമില്ല. ഇതേ പിന്നെയും വിളിക്കണേ. ഈ ഫോൺ എടുത്ത് സംസാരിച്ച എന്താ ചേട്ടാ? നിങ്ങൾ ഏത് റോട്ടിൽ കൂടെ പോണ്? ഞങ്ങൾ ആ വഴിക്കൂടെ തന്നെ പോണത്. ഏയ്, ആ കട്ട റോട്ടിൽ കൂടെ പോണത്. ടയർ നാശാവില്ലേ? ശരി. ഈ റോട്ടിൽ കൂടെ പോണ്ടാന്ന്, അവിടെ കുണ്ടും കുഴിയാണെന്ന്. എന്താണത്? ഇയാളെക്കൊണ്ട് വലിയ ഇടങ്ങറായല്ലോ. ഇതാ വിളിക്കണത് കണ്ടു. ഇങ്ങനെ സംസാരിച്ചോ? എന്താ ഏട്ടാ? ഈ വണ്ടി തിരിച്ചാ. ഇത്ര വേഗം വന്നല്ലോ ചേട്ടാ, ഫോൺ വിളിയും ഡ്രൈവിങ്ങും രണ്ടും കൂടി ഒരുമിച്ച് കിടക്കില്ല. എടാ, ഡ്രൈവ് ചെയ്യുമ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കണ്ടേ? ഈ ഡ്രൈവിംഗ് ഫോൺ ഉപയോഗിച്ചിരുന്നാ ഇനിയിപ്പൊ അതിന്റെ ഫൈൻ വേറെ വരുമല്ലോ. ഞങ്ങളെ ബസ്സിന് പോയിക്കോട്ടെ.